മിക്സഡ് റിവ്യൂസ് വായിച്ചിട്ട് ഒരു ഫിലിം കാണുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. എക്സ്പെക്ടേഷൻസ് വല്ലാണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അത് വല്ലാണ്ട് സീനാക്കത്തില്ല. വെങ്കി അട്ലൂർ ഡയറക്ടർ ചെയ്ത് C5 വഴി പുറത്തു വന്നിട്ടുള്ള രംഗ എന്ന ഫിലിമിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ റിവ്യൂ. വാട്സ് എപ്പ് ഇറ്റ്സ് ഗുഡ്, ഐ ആം ബേസ് മോറൽ ഫ്രം 3-മിൻ ക്രൂ. സോ ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ്. അപ്പൊ നമുക്ക് പ്ലോട്ട് വെച്ചിട്ട് തുടങ്ങാം. അനു, അർജുൻ ഫിലിമിലെ പ്രധാന ക്യാരക്ടേഴ്സ്. അർജുന് അനു എന്ന് പറഞ്ഞ ചൈൽഡ്ഹുഡ് മുതൽക്കേ അർജുന് അനുവിനെ കണ്ണെടുത്ത കണ്ടുകൂടെ, ഒരു ശത്രു പോലെയൊക്കെയാണ്. എന്നാൽ അനുവിന് അർജുൻ എന്ന് പറഞ്ഞ ഭയങ്കര ഇഷ്ടമാണ്, ഒരു BFF പോലെയൊക്കെയാണ്. അതാണ് ഫിലിമിന്റെ പ്രധാന പ്ലോട്ട്. പോസിറ്റീവ്സ് പറയേണ്ടത്, നമ്പർ 1 പ്രസന്റേഷൻ ആണ്. ഒരു റൂട്ടീൻ സ്ക്രീൻ പ്ലേ ആണ് ഫിലിമിനുള്ളത്. തുടക്കം മുതൽ അവസാനം വരെ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാൽ പോലും ഈ ഫിലിമിൻ്റെ പ്രസൻറ്റേഷനിൽ ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഈ വക ലിമിറ്റേഷൻസിലും ഫിലിമിനെ കണ്ടിരിക്കാവുന്ന ഒരു സെറ്റപ്പിലോട്ട് മാറ്റാൻ വെങ്കി അട്ലൂരിയുടെ പ്രസൻറ്റേഷനെ കൊണ്ട് സാധിക്കുന്നുണ്ട്. ആൻഡ് അതുകൊണ്ട് ഈ ഫിലിം നല്ല എൻഗേജിംഗ് ആണ്. നമ്പർ 2, നിതിൻ ആൻഡ് കീർത്തി സുരേഷ്. രണ്ടുപേരുടെയും ക്യാരക്ടർ ഡിസൈൻ ഡയറക്റ്റ് ഓപ്പോസിറ്റ് ആണ്. ആൻഡ് ആ ഒരു കാര്യം നിതിനും കീർത്തി സുരേഷും നന്നായിട്ട് തന്നെ ഈ ഫിലിമിൻ്റെ അകത്ത് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ആൻഡ് രണ്ടുപേരുടെയും കെമിസ്ട്രി നല്ലതായിരുന്നു. ആൻഡ് ആ ഒരു കെമിസ്ട്രി വെച്ചിട്ട് തന്നെ ഈ ഫിലിമിൽ നല്ല കോമഡികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്പർ 3, ലെങ്ത് ആണ്. വലിയ ടൈമിംഗ് ഇല്ലാത്തത് ഈ ഫിലിമിൻ്റെ ഒരു പ്ലസ് പോയിന്റ് ആണ്. എല്ലാം ആവശ്യത്തിന് എന്ന രീതിയിൽ ഈ ഫിലിമിൻ്റെ അകത്ത് എക്സിക്യൂട്ട് ചെയ്ത കാരണം നല്ല എൻഗേജിംഗ് ആയിട്ട് ഈ ഫിലിം കണ്ടിരിക്കാൻ പറ്റിയിരുന്നു. 2 മണിക്കൂറിൻ്റെ ആ ഒരു റൺ ടൈമിൽ അത്യാവശ്യം എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ ഈ ഫിലിമിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. നമ്പർ 4, ഈ ഫിലിമിൻ്റെ അകത്ത് കുറച്ച് നല്ല പെർഫോമൻസുകളൊക്കെ ഉണ്ട്. നരേഷി ഈ ഫിലിമിൻ്റെ അകത്ത് നല്ലൊരു പെർഫോമൻസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിതിനുമായിട്ടുള്ള സെഗ്മെൻസിലൊക്കെ അദ്ദേഹം അത്രയും രസമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. സ്കോറിങ്ങോട് സ്കോറിംഗ് ആയിരുന്നു, അത്രയും നന്നായിട്ട് ഈ ഫിലിമിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ആൻഡ് കുറച്ച് നേരമുള്ള ബ്രഹ്മാജിയുടെയും പെർഫോമൻസ് നല്ലതായിരുന്നു. അത്യാവശ്യം നല്ല കോമഡിയൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഫിലിമിൻ്റെ അകത്ത് മറ്റൊരു ആക്ടർ വരുന്നുണ്ട്, വെണ്ണല കിഷോർ. വന്നത് മുതൽക്കേ അദ്ദേഹം അടിപൊളി കോമഡി ആയിരുന്നു. ആൻഡ് അത് തന്നെയാണ് അദ്ദേഹത്തിന് ഈ ഫിലിമിൽ ചെയ്യാൻ ഉണ്ടായിരുന്നുള്ളൂ. ആൻഡ് ആ കാര്യം മാത്രം പെർഫെക്റ്റായിട്ട് അദ്ദേഹം ഇതിൽ ചെയ്തിട്ടുണ്ട്. ആൻഡ് കുറച്ച് സ്ക്രീൻ സ്പേസ് ഉള്ളെങ്കിൽ പോലും അതിൽ പോലും അദ്ദേഹം തകർപ്പനായിട്ട് നിൽക്കുന്നുണ്ട്. നമ്പർ 5, ഈ ഫിലിമിലെ കോമഡികളാണ്. അത്യാവശ്യം ചിരിക്കാനൊക്കെ ഈ ഫിലിമിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. അനുവിൻ്റെയും അർജുവിൻ്റെയും ലൈഫ് കാണിക്കുന്നത് ഒരു ഹ്യൂമർ സെറ്റപ്പിലാണ്. അതുകൊണ്ട് തന്നെ സപ്പോർട്ടിംഗ് കാസ്റ്റിനൊക്കെ അതിൻ്റെ ഇടയിൽ ആഡ് ചെയ്യുമ്പോൾ പോലും അത് അത്രയും നന്നായിട്ട് ഈ ഫിലിമിൻ്റെ അകത്ത് ബൂസ്റ്റപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. പോസിറ്റീവായിട്ട് ഈ ഫിലിമിൻ്റെ അകത്ത് പറയാൻ ഇതാണുള്ളത്. അപ്പോൾ നമുക്ക് നെഗറ്റീവ്സ് പറയാം. നമ്പർ 1, വിനീത് ആൻഡ് സുഹാസ് ആണ്. ഇവർക്ക് പ്രത്യേകിച്ച് ഈ ഫിലിമിൻ്റെ അകത്ത് ചെയ്യാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെ റോളാണ് കൊടുത്തിരുന്നത്. ആൻഡ് വെണ്ണല കിഷോറും നരേഷും ഒക്കെ ഉണ്ടാകുമ്പോൾ കോമഡിക്ക് പോലും ഇവർക്ക് സ്പേസ് ഉണ്ടായിരുന്നില്ല. ആൻഡ് പ്രത്യേകിച്ച് ഇവരെ ഈ ഫിലിമിൽ കാസ്റ്റ് ചെയ്യാതിരുന്നാൽ അത് സ്റ്റിൽ ബെറ്റർ ആവുമായിരുന്നേനെ എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. നമ്പർ 2, സബ് ടൈറ്റിൽസ് ആണ്. അത് ഫിലിമിൻ്റെ പ്രശ്നമായിരുന്നില്ല, Z5 TV App ഒരു ഇഷ്യൂ ആയിരുന്നു. ഇത്രയും ചെറിയ സബ്സൊക്കെ കുറഞ്ഞു വെച്ചിട്ട് ഞാൻ എങ്ങനെ ഫിലിം കാണാം? ഞാൻ വല്ല അയൺമാനോ ജീവനോ ചിട്ടിയൊന്നല്ല. ഇത്രയും ചെറിയ സബ്സ്ക്രൈബ് കൊടുത്തു വെച്ചിട്ട് അത് സൂം ചെയ്തിട്ട് വായിക്കാൻ, ഐ ആം ജസ്റ്റ് ഉബൈസ് മാറിയേ. അത് 22 വർഷമായിട്ട് അറിയാവുന്ന കാര്യമല്ലേ. ആ വിഷയത്തിലോട്ട് വരാം. അപ്പോൾ ഇത്രയും ചെറിയ സബ്സ്ക്രൈബ് കൊടുത്തു വെച്ചപ്പോൾ TV തൊട്ട് മുമ്പിൽ പോയിട്ട് ഫിലിം കാണേണ്ട ഒരവസ്ഥയായിരുന്നു. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് രംഗ എന്ന് പറയുന്ന ഫിലിം ഞാൻ കണ്ടത്. ഓവറോൾ രംഗ എന്ന ഫിലിമിനെ കുറിച്ചിട്ട് പറയുമ്പോൾ കണ്ടിരിക്കാവുന്ന നല്ലൊരു ഫിലിമാണ്. റൂട്ടീൻ സ്ക്രീൻ പ്ലേ ആണെങ്കിൽ പോലും അത്യാവശ്യം എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ രംഗ എന്ന ഫിലിമിനെ കൊണ്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിനും മറ്റു വീഡിയോസിനും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കനും കൂടി അമർത്തുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ ഗൈസ്.